വെൽക്കം ചിൽഡ്രൻ. അപ്പൊ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിപ്പിച്ചതൊക്കെ പഠിച്ചല്ലോ. നമ്മൾ ഏത് ചാപ്റ്റർ പഠിച്ചോണ്ടിരിക്കുന്നേ? സർഫസ് കെമിസ്ട്രി അല്ലേ. അപ്പൊ ഇവിടെ ഇന്ന് നമ്മൾ പഠിക്കുന്നത് പ്രോപ്പർട്ടീസ് ഓഫ് കൊളോയിഡൽ സൊല്യൂഷൻ, കൊളോയിഡൽ സൊല്യൂഷന്റെ പ്രോപ്പർട്ടീസിനെ കുറിച്ചാണ്. അതായത് ഒന്ന് കോളിഗേറ്റീവ് പ്രോപ്പർട്ടീസ്. എന്താ കോളിഗേറ്റീവ് പ്രോപ്പർട്ടീസ്? നമ്മൾ സൊല്യൂഷൻ എന്ന് പറഞ്ഞ ചാപ്റ്ററിൽ പഠിച്ചു എന്താണ് properties which depends upon the number of particles but not on the nature of particles in a solution is called the colligative properties. So, colloidal solutional particles engena exist cheynadu aggregate eda nu parna kore colloidal particles cherna oru bigger aggregates aayittaan irikkunnathu. Appo two solution umayittu taradamyam cheyumbol ore concentration lulla ട്രൂ സൊല്യൂഷനും കൊളോയിഡൽ സൊല്യൂഷനുമായിട്ട് താരതമ്യം ചെയ്യുമ്പോൾ ട്രൂ സൊല്യൂഷനിലുള്ള പാർട്ടിക്കിൾസിന്റെ എണ്ണത്തെക്കാളും കുറവായിരിക്കും കൊളോയിഡൽ സൊല്യൂഷനിലെ പാർട്ടിക്കിൾസ്. കാരണം കുറെ പാർട്ടിക്കിൾസ് കൂടിച്ചേർന്ന് ഒരു കൂട്ടമായിട്ടായിരിക്കും ഇരിക്കുന്നത്. അപ്പം ഇൻ കൊളോയിഡൽ സൊല്യൂഷൻ പാർട്ടിക്കിൾസ് എക്സിസ്റ്റ് ആസ് ബിഗർ അഗ്രിഗേറ്റ്സ്. അഗ്രിഗേറ്റ് ചെയ്യാന്ന് പറഞ്ഞാൽ കൂടിച്ചേർന്നിരിക്കുക. ആസ് എ റിസൾട്ട് ദ നമ്പർ ഓഫ് പാർട്ടിക്കിൾസ് ഇൻ കൊളോയിഡൽ സൊല്യൂഷൻ is less than that of true solution. അപ്പോൾ അങ്ങനെ വരുമ്പോൾ കൊളോയിഡൽ സൊല്യൂഷന്റെ കൊളിഗേറ്റീവ് പ്രോപ്പർട്ടീസ് എങ്ങനെയായിരിക്കും? കൊളിഗേറ്റീവ് പ്രോപ്പർട്ടീസ് ഡിപെൻഡ്സ് അപ്പോൺ ദി നമ്പർ ഓഫ് പാർട്ടിക്കിൾസ്. ഇൻ കൊളോയിഡൽ സൊല്യൂഷൻ നമ്പർ ഓഫ് പാർട്ടിക്കിൾസ് ഡിക്രീസസ് ബിക്കോസ് പാർട്ടിക്കിൾസ് അഗ്രിഗേറ്റ് ടുഗദർ. ഹെൻസ് കൊളിഗേറ്റീവ് പ്രോപ്പർട്ടീസ് ഫോർ കൊളോയിഡൽ സൊല്യൂഷൻസ് ആർ ലെസ് ദാൻ ദാറ്റ് ഓഫ് ട്രൂ സൊല്യൂഷൻസ് ഓഫ് സെയിം കോൺസെൻട്രേഷൻ. കൊളോയിഡൽ സൊല്യൂഷന്റെ കൊളിഗേറ്റീവ് പ്രോപ്പർട്ടീസ് അതേ കോൺസെൻട്രേഷനിലുള്ള ട്രൂ സൊല്യൂഷന്റെ പ്രോപ്പർട്ടീസിനേക്കാളും കുറവായിരിക്കും. അതാണ് ഒരു പ്രോപ്പർട്ടി. കൊളോയിഡൽ സൊല്യൂഷന്റെ അടുത്ത പ്രോപ്പർട്ടിയാണ് ബ്രൗണിയൻ മൂവ്മെന്റ്. എന്താണ് ബ്രൗണിയൻ മൂവ്മെന്റ്? അതായത് കൊളോയിഡൽ സൊല്യൂഷനിലെ പാർട്ടിക്കിൾസ്, ഡിസ്പോസിറ്റീവ് ഫേസിലെ പാർട്ടിക്കിൾസ് എപ്പോഴും തുടർച്ചയായിട്ടുള്ള റാപ്പിഡ് ആയിട്ടുള്ള പെട്ടെന്ന് പെട്ടെന്നുള്ള ഈ ടൈപ്പ് മോഷൻ എന്നാ പറയുന്നത് സിക്സ് ആക്ട് മൂവ്മെന്റ്. ഈ ടൈപ്പ് മൂവ്മെന്റിനാ പറയുന്നത് ബ്രൗണിയൻ മൂവ്മെന്റ്. കാരണം ഈ ടൈപ്പ് മൂവ്മെന്റ് കണ്ടുപിടിച്ചത് റോബർട്ട് ബ്രൗൺ എന്ന് പറയുന്ന സയന്റിസ്റ്റ് ആണ്. ഈ ബ്രൗണിയൻ മൂവ്മെന്റിന് കാരണം കൊളോയിഡൽ സൊല്യൂഷനിലെ കൊളോയിഡൽ പാർട്ടിക്കിൾസ് ഡിസ്പോഷൻ മീഡിയത്തിലെ പാർട്ടിക്കിൾസുമായിട്ട് തുടർച്ചയായിട്ട് കൂട്ടിമുട്ടുന്നത് കൊണ്ടാണ്. അപ്പൊ എന്താണ് ബ്രൗണിയൻ മൂവ്മെന്റ്? ദ കണ്ടിന്യൂസ് റാപ്പിഡ് സിക്സ് ആക്ട് മൂവ്മെന്റ് ഓഫ് കൊളോയിഡൽ പാർട്ടിക്കിൾസ് ഈസ് കോൾഡ് ബ്രൗണിയൻ മൂവ്മെന്റ്. ആൻഡ് ദിസ് ടൈപ്പ് ഓഫ് മൂവ്മെന്റ് ഈസ് ഡിസ്കവേർഡ് ബൈ റോബർട്ട് ബ്രൗൺ. Brownian movement is due to the bombardment of colloidal particles with the particles of the dispersion medium. Colloidal solution ന്റെ അടുത്ത പ്രോപ്പർട്ടി ആണ് ഒപ്റ്റിക്കൽ പ്രോപ്പർട്ടി. ഒപ്റ്റിക്സ് എന്ന് പറഞ്ഞാൽ എന്താ? സ്റ്റഡി ഓഫ് ലൈറ്റ്. അപ്പൊ ലൈറ്റുമായിട്ട് റിലേറ്റ് ചെയ്ത പ്രോപ്പർട്ടിയാണ് ഒപ്റ്റിക്കൽ പ്രോപ്പർട്ടി. അതിലൊന്നാണ് ടിൻഡൽ എഫക്ട്. അപ്പൊ എന്താണ് ടിൻഡൽ എഫക്ട്? നമ്മളൊരു വെസലിൽ കൊളോയിഡൽ സൊല്യൂഷൻ എടുത്തു, എന്നിട്ട് അതിൽ കൂടി ഒരു ലൈറ്റ് ബീമിനെ കടത്തിവിടുക, ഒരു ബീം ഓഫ് ലൈറ്റ്, ഒരു ടോർച്ച് ലൈറ്റ് ഒക്കെ ഇവിടുന്ന് കത്തിച്ചു കാണിക്കുക. അപ്പൊ നമുക്ക് ആ ലൈറ്റ് ബീമിന്റെ പാത നമുക്ക് ഈ കൊളോയിഡൽ സൊല്യൂഷനകത്ത് കാണാൻ സാധിക്കും. ഈ പ്രതിഭാസത്തിനാ പറയുന്ന ടിൻഡാൽ എഫക്ട്. ഇങ്ങനെ തെളിഞ്ഞു കാണുന്ന ആ പാതയ്ക്ക്, ആ പാത്തിന് പറയുന്ന പേരാണ് ടിൻഡാൽ കോൺ. അപ്പൊ എന്താണ് ടിൻഡൽ എഫക്ട്? വെൻ എ ബീം ഓഫ് ലൈറ്റ് ഈസ് പാസ്ഡ് ത്രൂ എ കൊളോയിഡൽ സൊല്യൂഷൻ, ദ പാത്ത് ഓഫ് ദി ലൈറ്റ് ബീം ഇൻസൈഡ് ദ കൊളോയിഡൽ സൊല്യൂഷൻ ബിക്കം വിസിബിൾ ആൻഡ് ദ ഇലുമിനേറ്റഡ് പാത്ത് ഈസ് കോൾഡ് ടിൻഡാൽ കോൺ. ദിസ് ഫിനോമിനോൺ ഈസ് നോൺ ആസ് ടിൻഡൽ എഫക്ട്. എന്തുകൊണ്ടാണ് ഇങ്ങനെ പാത്ത് ഇലുമിനേറ്റ് ചെയ്ത് കാണുന്നത്? കാരണം ലൈറ്റ് ബീം കൊളോയിഡൽ സൊല്യൂഷനിൽ കൂടെ കടന്നു പോകുമ്പോൾ ഈ കൊളോയിഡൽ പാർട്ടിക്കിൾസിന്റെ സർഫസിൽ വന്ന് പതിച്ച് ലൈറ്റ് ബീമിന് സ്കാറ്ററിംഗ് ഉണ്ടാവുന്നു. അതുകൊണ്ടാണ് എങ്ങനെ ആ ലൈറ്റ് ബീമിന്റെ പാത നമുക്ക് തെളിഞ്ഞു കാണാൻ സാധിക്കുന്നത്. ടിൻഡാൽ എഫക്ട് ഈസ് ഡ്യൂ ടു ദി സ്കാറ്ററിംഗ് ഓഫ് ലൈറ്റ് ബൈ ദ കൊളോയിഡൽ പാർട്ടിക്കിൾസ്. അതേസമയം നമ്മളിപ്പോ വേറൊരു വെസലില് ഷുഗർ സൊല്യൂഷൻ എടുത്തു. ഷുഗർ സൊല്യൂഷൻ എങ്ങനെയുള്ളതാ? ട്രൂ സൊല്യൂഷൻ ആണ്. ഷുഗർ സൊല്യൂഷനിലെ പാർട്ടിക്കിൾസിന്റെ സൈസ് കൊളോയിഡൽ പാർട്ടിക്കിൾസിന്റെ സൈസിനേക്കാളും തീരെ ചെറുതാണ്. അപ്പം ഇവിടെ ലൈറ്റ് ബീം ഇതിൽ കൂടെ കടത്തി വിടുകയാണെങ്കിൽ നമുക്ക് ലൈറ്റ് ബീമിന്റെ പാത ഇതുപോലെ കാണാൻ സാധിക്കത്തില്ല.
carena true solution le particles ne light beam ne scatter cheyan pattatha tharam thire cheriya size aanu. So when a beam of light is tossed through a true solution, the path of the light beam inside the colloidal solution is not visible. This is because the particles of true solution are too small to scatter light. Light in a scatter cheyan pattatha vidham thire cheriyana true solution le particles in the size. Appo namukku thannirikkunna solution true solution ano colloidal solution ano ennu thirichariyan namukku Tyndall effect upayogikkam. Therefore Tyndall effect can be used to distinguish between a true solution and that of a colloidal solution. ഇനി ഒരു കൊളോയിഡൽ സൊല്യൂഷനെ കൂടി ലൈറ്റിലേക്ക് കടത്തി വിടുമ്പോൾ Tyndall effect കാണിക്കണമെങ്കിൽ എന്ന് പറഞ്ഞാൽ ലൈറ്റ് ബീമിന്റെ പാത കൊളോയിഡൽ സൊല്യൂഷനകത്ത് തെളിഞ്ഞ് കാണണമെങ്കിൽ രണ്ട് കണ്ടീഷൻസ് സാറ്റിസ്ഫൈ ചെയ്യണം എന്ന് പറഞ്ഞാൽ ഡിസ്പോസ്ഡ് ഫേസിൽ നമുക്കറിയാം കൊളോയിഡൽ സൊല്യൂഷനിൽ രണ്ട് ഫേസ് ഉണ്ട് ഡിസ്പോസ്ഡ് ഫേസ് ആൻഡ് ഡിസ്പോഷൻ മീഡിയം ഏത് മീഡിയത്തിലാണോ കൊളോയിഡൽ പാർട്ടിക്കിൾസ് ചെതറിയിട്ടേക്കുന്നത് ആ മീഡിയത്തെ പറയുന്നത് ഡിസ്പോഷൻ മീഡിയം ഏത് പാർട്ടിക്കിൾസിനെ ആണോ ചെതറിയിട്ടേക്കുന്നത് ആ പാർട്ടിക്കിൾസിനെ പറയുന്ന ഡിസ്പോസ്ഡ് ഫേസ്. അപ്പൊ ഇവിടെ ഡിസ്പോസ്ഡ് ഫേസിലെ പാർട്ടിക്കിൾസിന്റെ സൈസ് ഇതിൽ കൂടി കടന്നു പോകുന്ന ലൈറ്റ് ബീമിന്റെ വേവ് ലെങ്തിനേക്കാളും ചെറുതാകാൻ പാടില്ല. അതാണ് ഒരു കണ്ടീഷൻ. ദ സൈസ് ഓഫ് ദി പാർട്ടിക്കിൾസ് ഓഫ് ഡിസ്പോസ്ഡ് ഫേസ് മസ്റ്റ് ബി നോട്ട് മച്ച് സ്മോളർ ദാൻ ദ വേവ് ലെങ്ത് ഓഫ് ദി ലൈറ്റ് യൂസ്ഡ്. രണ്ടാമത്തെ കണ്ടീഷൻ രണ്ട് ടൈപ്പ് ഫേസ് ഉണ്ടല്ലോ കൊളോയിഡില് ഏതൊക്കെയാ ഡിസ്പോസ്ഡ് ഫേസും ഡിസ്പോഷൻ മീഡിയം ആ രണ്ട് ഫേസ് തമ്മിൽ റിഫ്രാക്റ്റീവ് ഇൻഡീസസിൽ വലിയ വ്യത്യാസം വേണം അതായത് there must be a difference between the refractive indices of the dispersed phase and dispersion medium. മനസ്സിലായല്ലോ ദീസ് ആർ ദ ടു കണ്ടീഷൻസ് ടു സാറ്റിസ്ഫൈ Tyndall effect. Tyndall effect റെപ്രസെന്റ് ചെയ്യുന്ന എക്സ്പെരിമെന്റ് ആണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്. മൂന്ന് ബീക്കറിൽ ഡിസ്റ്റിൽഡ് വാട്ടർ എടുത്തിരിക്കുകയാണ്. Tyndall effect റെപ്രസെന്റ് ചെയ്തത് ജോൺ Tyndall ആണ്. അതായത് ഒരു എന്താണ് Tyndall effect എന്ന് പറഞ്ഞാൽ വെൻ എ ലൈറ്റ് ബീം ഈസ് പാസ്ഡ് ത്രൂ കൊളോയിഡൽ സൊല്യൂഷൻ ദ പാത്ത് ഓഫ് ദി ലൈറ്റ് ബീം ക്യാൻ ബി അബ്സോർബ്ഡ്. ലൈറ്റ് ബീമിനെ ഒരു കൊളോയിഡൽ സൊല്യൂഷനെ കൂടെ കടത്തിവിടുമ്പോൾ ആ ലൈറ്റ് ബീമിന്റെ പാത്ത് നമുക്ക് കൊളോയിഡൽ സൊല്യൂഷൻ അകത്ത് കാണാൻ സാധിക്കും. അപ്പൊ മൂന്ന് ബീക്കറിൽ ആദ്യത്തെ ബീക്കറിൽ ഡിസ്റ്റിൽഡ് വാട്ടർ മാത്രം അതുപോലെ തന്നെ വെക്കുന്നു. രണ്ടാമത്തെ ബീക്കറിലെ ഡിസ്റ്റിൽഡ് വാട്ടറിൽ സോൾട്ട് ആഡ് ചെയ്യുകയാണ്. അപ്പൊ അതൊരു ഹോമോജീനസ് മിക്സ്ചർ ആയിട്ട് മാറുന്നു. മൂന്നാമത്തെ ബീക്കറിലെ ഡിസ്റ്റിൽഡ് വാട്ടറിലേക്ക് മിൽക്ക് ആഡ് ചെയ്യുന്നു. അപ്പൊ അതൊരു കൊളോയിഡൽ സൊല്യൂഷൻ ആയിട്ട് മാറുന്നു. എന്നിട്ട് ഫസ്റ്റ് ബീക്കറിലെ ഡിസ്റ്റിൽഡ് വാട്ടറിൽ കൂടി ലൈറ്റ് ബീമിനെ കടത്തിവിടുന്നു. അപ്പൊ നോക്കാം ലൈറ്റ് ബീമിന്റെ പാത്ത് ഡിസ്റ്റിൽഡ് വാട്ടറിനകത്ത് കാണാൻ സാധിക്കുന്നില്ല, മറിച്ച് അതിന്റെ ഓപ്പോസിറ്റ് ഡിറക്ഷനിൽ ലൈറ്റ് ബീമിന് വ്യത്യാസമൊന്നുമില്ലാതെ ഒരു സ്പോട്ട് ആയിട്ട് കാണാൻ സാധിക്കും. രണ്ടാമത്തെ സൊല്യൂഷനിൽ കൂടി ഷുഗർ സൊല്യൂഷൻ സോൾട്ട് സൊല്യൂഷനിൽ കൂടി ഡിസ്റ്റിൽഡ് വാട്ടറിനെ ലൈറ്റ് ബീമിനെ കടത്തിവിടുമ്പോഴും ലൈറ്റ് ബീമിന്റെ പാത്ത് സൊല്യൂഷനകത്ത് കാണാൻ സാധിക്കുന്നില്ല, മറിച്ച് അതിന്റെ വിപരീത ദിശയിൽ ഒരു ബ്രൈറ്റ് സ്പോട്ടായിട്ട് ലൈറ്റ് ബീമിന് വ്യത്യാസമൊന്നുമില്ലാതെ സ്പോട്ടായിട്ട് കാണാൻ സാധിക്കും. മൂന്നാമത്തെ ബീക്കറിലെ കൊളോയിഡൽ സൊല്യൂഷനിൽ കൂടി ലൈറ്റ് ബീമിനെ കടത്തിവിടുമ്പോൾ ലൈറ്റ് ബീമിന്റെ പാത്ത് സൊല്യൂഷൻ കൊളോയിഡൽ സൊല്യൂഷനകത്ത് നമുക്ക് കാണാൻ സാധിക്കുന്നു. ഇതിന് ഈ പ്രതിഭാസത്തിനാ പറയുന്നത്, അതായത് ഇവിടെ Tyndall effect. Tyndall effect ഉണ്ടാവാൻ കാരണം, അതായത് ആദ്യത്തെ ഡിസ്റ്റിൽഡ് വാട്ടറിൽ കൂടെ കടത്തിവിട്ടപ്പോൾ ലൈറ്റ് ബീമിനെ സ്കാറ്റർ ചെയ്യാൻ ഡിസ്റ്റിൽഡ് വാട്ടറിലെ പാർട്ടിക്കിൾസിന് സൈസ് തീരെ ചെറുതാണ്, അതുകൊണ്ട് സാധിക്കുന്നില്ല. മറിച്ച് കൊളോയിഡ് ഷുഗർ സൊല്യൂഷൻ സോൾട്ട് സൊല്യൂഷനിലും അങ്ങനെ തന്നെ കൊളോയിഡൽ സൊല്യൂഷനിൽ കൂടി ലൈറ്റ് ബീമിനെ കടത്തിവിടുമ്പോൾ നമുക്ക് ആ പാത്ത് വരാൻ കാണാൻ കാരണം കൊളോയിഡൽ പാർട്ടിക്കിൾസിൽ ഈ ലൈറ്റ് ബീം വന്ന് പതിക്കുമ്പോൾ അതിന് സ്കാറ്ററിങ് നടക്കുന്നു. അതുകൊണ്ടാണ് ആ പാത്തിനെ കാണുന്നത്, ആ ഇലിമിനേറ്റഡ് പാത്തിനെ പറയുന്നത് Tyndall കോൺ എന്നാണ്. അടുത്ത നമുക്ക് പഠിക്കാനുള്ളത് ചാർജ് ഓൺ കൊളോയിഡൽ പാർട്ടിക്കിൾസ്. കൊളോയിഡൽ പാർട്ടിക്കിൾസിന്റെ ചാർജിനെ കുറിച്ച്, അതായത് കൊളോയിഡൽ പാർട്ടിക്കിൾസ് ഡിസ്പോഷൻ മീഡിയത്തിൽ നിന്നും ഒന്നുകിൽ പോസിറ്റീവ് ചാർജ് അല്ലെങ്കിൽ നെഗറ്റീവ് ചാർജ് ഉള്ള അയോണിനെ അബ്സോർബ് ചെയ്യും. അബ്സോർപ്ഷൻ എന്താണെന്ന് പറഞ്ഞു, സർഫസിൽ മാത്രം പറ്റി പിടിച്ചിരിക്കുന്നത്. കൊളോയിഡൽ പാർട്ടിക്കിൾസിന്റെ സർഫസിൽ അത് അബ്സോർബ് ചെയ്യുന്ന ചാർജ് ഏതാണോ അത്
and the surface. Colloidal particles in the charge. Colloidal particles always carry either positive or negative charge due to the preferential absorption of ions from the dispersion medium. An example is silver nitrate. Potassium iodide add. The dispersion medium potassium iodide. Silver nitrate, potassium iodide in the middle of silver iodide precipitate. This silver iodide dispersion medium in I minus ion in absorbing. Our silver iodide precipitate in the surface I minus ion particular negative charge will sol form. When silver nitrate is added to potassium iodide solution, the precipitated silver iodide preferentially absorb I minus ions from the solution and the negatively charged salt is obtained. Where example ana tiriche potassium iodide in a silver nitrate solution like adium bold precipitate cheyna silver iodide dispersion medium ninnum Ag plus ion in a absorb cheyunu adond namaku positive charge ullo oru salt kittunu. When potassium iodide is added to a silver nitrate solution, the precipitated silver iodide preferentially absorb Ag plus ions from the dispersion medium and a positively charged salt is obtained. Where the example ana namale ferric chloride ne excess water il add cheyva appo precipitate cheyyunnathu enda ferric hydroxide adu dispersion medium il ninnum ferric hydroxide Fe3 plus ion in absorb cheyyum appo namukku positive charge ulla oru salt kittum. Now when excess of ferric chloride is added to water, the precipitated ferric hydroxide preferentially absorb Fe3 plus ions from the dispersion medium and hence a positively charged salt is obtained. Ippo idinokke endu manasilayi colloidal particles in chuttina onnil positive charge allengil negative charge ulla oru film oru layer undennu manasilayi. Appo colloidal particle is surrounded by positively or negatively charged layer around it. And the positive first layer adinte counter ion ine dispersion medium il absorb cheyyum. Ennaa first layer ne positive charge aanengil adu negative charge ne dispersion medium il absorb cheyyum. Colloidal particles idu adinte mugalle oru first layer form cheyidu. Ee first layer is either positively charged or negatively charged. This first layer absorb counter ions from the dispersion medium. Dispersion medium thinna counter ion in absorb cheyyum. Ennu first layer ne edu charge aano adinte nere opposite charge ulla ion ine dispersion medium thil ninnum absorb cheyyum. Angane varumbol colloidal particles ne chuttinu oru electrical double layer form cheyyum. Adina parayane Helmholtz electrical double layer. Thus a two layers allengil a combination of two layers of opposite charge. First layer ne edu charge aano adinte opposite charge ulla ion ine alle dispersion medium thil ninnu absorb cheyyunne. Appo second layer ne opposite charge aayirikkum. Appo the combination of two layers of opposite charges around the colloidal particles is called Helmholtz electrical double layer. Colloidal particles ine chuttinu വിപരീത ചാർജുള്ള ഫസ്റ്റ് ലെയറിന്റെയും സെക്കൻഡ് ലെയറിന്റെയും കൂടെ കോമ്പിനേഷൻ ആ പറയുന്നത് ഹെൽമോൾട്സ് ഇലക്ട്രിക്കൽ ഡബിൾ ലെയർ. ഇതിൽ ഫസ്റ്റ് ലെയർ എന്ന് പറഞ്ഞാൽ കൊളോയിഡൽ പാർട്ടിക്കിൾസിന് ചുറ്റിനും ഫിക്സഡ് ആണ്, അതുകൊണ്ട് അതിനെ ഫിക്സഡ് ലെയർ എന്ന് പറയും. രണ്ടാമത്തെ ലെയർ എന്ന് പറഞ്ഞാൽ മൊബൈൽ ആണ്, അതുകൊണ്ട് അതിനെ ഡിഫ്യൂസ്ഡ് ലെയർ എന്ന് പറയും. എന്താണ് ഇത് ഡിഫ്യൂസ്ഡ് ലെയർ? രണ്ടാമത്തേത് ഫിക്സഡ് ലെയർ. ഫസ്റ്റ് ലെയർ ഈസ് fixed around the, it is not mobile, it is fixed around the colloidal particles and it is firmly held around the colloidal particles. Therefore it is called the fixed layer and the second layer is mobile and it is called the diffused layer. Appa ee first layer nam, that is fixed layer nam, ഡിഫ്യൂസ്ഡ് ലെയറിനും ഓപ്പോസിറ്റ് ചാർജ് അല്ലേ, അതുകൊണ്ട് അതിനിടയിൽ ഒരു പൊട്ടൻഷ്യലിൽ വ്യത്യാസം കാണും, ഒരു പൊട്ടൻഷ്യൽ ഡിഫറൻസ് കാണും. അതിനാ പറയുന്നത് ഇലക്ട്രോ കൈനറ്റിക് പൊട്ടൻഷ്യൽ ഓർ സീറ്റാ പൊട്ടൻഷ്യൽ. അപ്പൊ എന്താ ഇലക്ട്രോ കൈനറ്റിക് പൊട്ടൻഷ്യൽ ഓർ സീറ്റാ പൊട്ടൻഷ്യൽ എന്ന് പറഞ്ഞാൽ ദ പൊട്ടൻഷ്യൽ ഡിഫറൻസ് ബിറ്റ്വീൻ ദ
fixed layer and a diffused layer of opposite charges around the colloidal particles is called the electrokinetic potential or theta potential. നമ്മൾ ഇപ്പോ പറഞ്ഞ ചാർജ് ഓൺ കൊളൈഡർ പാർട്ടിക്കിൾസ് പാർട്ടിക്കിൾസിൽ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള എന്ന് പറയുന്നത് ഈ രണ്ട് കാര്യങ്ങളാണ്. ഹെൽമോൾട്സ് ഇലക്ട്രിക്കൽ ഡബിൾ ലെയർ ഓഫ് ഇലക്ട്രോകൈനറ്റിക് പൊട്ടൻഷ്യൽ ഓർ സീറ്റ പൊട്ടൻഷ്യൽ. കൊളൈഡർ പാർട്ടിക്കിൾസിന്റെ അടുത്ത പ്രോപ്പർട്ടിയാണ് മെക്കാനിക്കൽ പ്രോപ്പർട്ടി. അതായത് ഇപ്പൊ നമ്മള് ഒരു യൂട്യൂബ് എടുത്തേക്കാം, അതിന്റെ രണ്ട് ലെൻസ് ആണിത്, അതിൽ ഒരു കൊളൈഡർ സൊല്യൂഷൻ എടുത്തേക്കാം. എന്നിട്ട് ആ രണ്ട് ലെൻസിന്റെ ബൗണ്ടറി വ്യക്തമായിട്ട് തിരിച്ചറിയാനായിട്ട് ഈ കൊളോയിഡൽ സൊല്യൂഷന് മുകളിൽ രണ്ട് ലെൻസിലും വാട്ടർ ആഡ് ചെയ്തിട്ടുണ്ട്. ഇതാണ് വാട്ടർ, ഇത് ഇത്രയും കൊളോയിഡൽ സൊല്യൂഷൻ, ഇത് വാട്ടർ. എന്നിട്ട് വാട്ടറിൽ രണ്ട് ലെൻസിലും പ്ലാറ്റിനം ഇലക്ട്രോഡ് ഡിപ്പ് ചെയ്തേക്കാണ്. നെഗറ്റീവ് ചാർജുള്ള ഇലക്ട്രോഡ് കാഥോഡ്, പോസിറ്റീവ് ചാർജുള്ള ഇലക്ട്രോഡ് ആനോഡ്. അപ്പൊ ഒരു ഇലക്ട്രിക് ഫീൽഡ് അവിടെ ക്രിയേറ്റ് ചെയ്തു. അപ്പൊ നമുക്കറിയാം കൊളോയിഡൽ പാർട്ടിക്കിൾസ് ക്യാരി ഐദർ പോസിറ്റീവ് ചാർജ് ഓർ നെഗറ്റീവ് ചാർജ്. അപ്പൊ കൊളോയിഡൽ പാർട്ടിക്കിൾസിന് ഏത് ചാർജാണോ അതിന്റെ വിപരീത ചാർജ് ആയിരിക്കുമല്ലോ ഡിസ്പാർഷൻ മീഡിയത്തിന്. കൊളോയിഡൽ പാർട്ടിക്കിൾസ് എന്ന് പറയുന്ന ഡിസ്പാസ്ഡ് ഫേസ്, ഡിസ്പാർഷൻ മീഡിയം ആൻഡ് ഡിസ്പാസ്ഡ് ഫേസ് ക്യാരി ഈക്വൽ ബട്ട് ഓപ്പോസിറ്റ് ചാർജസ്. രണ്ടിന്റെയും ചാർജിന്റെ മാഗ്നിറ്റ്യൂഡ് ഈക്വൽ ആണ്, പക്ഷെ സൈൻ ഡിഫറന്റ് ആണ്. അപ്പൊ ഇവിടെ കൊളോയിഡൽ പാർട്ടിക്കിൾസിന് ഇപ്പം പോസിറ്റീവ് ചാർജ് ആണെന്നിരിക്കട്ടെ. അപ്പൊ ഒരു ഇലക്ട്രിക് ഫീൽഡിൽ കൊളോയിഡൽ പാർട്ടിക്കിൾസ് നെഗറ്റീവ് ചാർജുള്ള ഇലക്ട്രോഡായ കാഥോഡിലേക്ക് നീങ്ങും. അതല്ല കൊളോയിഡ്, അപ്പൊ ഡിസ്പോർഷൻ കൊളോയിഡൽ പാർട്ടിക്കിൾ, അപ്പൊ നമ്മളിവിടെ മീഡിയത്തിന്റെ മൂവ്മെന്റിനെ അവിടെ പ്രിവെന്റ് ചെയ്യും. ഡിസ്പോർഷൻ മീഡിയത്തിന്റെ മൂവ്മെന്റിനെ പ്രിവെന്റ് ചെയ്തിട്ട് കൊളോയിഡൽ പാർട്ടിക്കിൾസ് മാത്രം ഇലക്ട്രിക് ഫീൽഡിൽ മൂവ് ചെയ്യാൻ അനുവദിക്കുമ്പോൾ കൊളോയിഡൽ പാർട്ടിക്കിൾസിന്റെ പോസിറ്റീവ് ചാർജ് ആണെങ്കിൽ അത് നെഗറ്റീവ് ചാർജുള്ള ഇലക്ട്രോഡായ കാഥോഡിലേക്ക് പാർട്ടിക്കിൾസ് ഇങ്ങനെ വരുന്നത് കാണാം. അതല്ല തിരിച്ച് കൊളോയിഡൽ പാർട്ടിക്കിൾസിന് നെഗറ്റീവ് ചാർജ് ആണെന്നിരിക്കട്ടെ, അപ്പൊ അത് ഏത് ഇലക്ട്രോഡിലേക്ക് അട്രാക്ട് ചെയ്യുന്നത്? പോസിറ്റീവ് ചാർജുള്ള ഇലക്ട്രോഡായ ആനോഡിലേക്ക്. അപ്പൊ കൊളോയിഡൽ പാർട്ടിക്കിൾസിന്റെ നെഗറ്റീവ് ചാർജ് ആണെങ്കിൽ പാർട്ടിക്കിൾസ് ഇങ്ങോട്ട് മൂവ് ചെയ്യും. അപ്പൊ ഇങ്ങോട്ട് മൂവ് ചെയ്യുമ്പോൾ നമുക്ക് കാണാൻ പറ്റും ഈ സൈഡിലെ ബൗണ്ടറി താഴുന്നതും ഈ സൈഡിലെ ബൗണ്ടറി ഉയരുന്നതും. നേരത്തെ പറഞ്ഞപോലെ കൊളോയിഡൽ പാർട്ടിക്കിൾസിന്റെ നെഗറ്റീവ് ചാർജ് ആണെങ്കിൽ പാർട്ടിക്കിൾസ് എങ്ങോട്ടാ പോകുന്നേ? ദാ നെഗറ്റീവ് ഇലക്ട്രോഡായ കാഥോഡിലേക്ക്. അപ്പൊ നമുക്ക് കാണാം ആനോഡിന്റെ സൈഡിലെ ബൗണ്ടറി താഴുന്നത് കാഥോഡിന്റെ സൈഡിലെ ബൗണ്ടറി ഉയരുന്നതായിട്ടും കാണാൻ പറ്റും. അപ്പൊ അങ്ങനെ ഒരു ഇലക്ട്രിക് ഫീൽഡിൽ കൊളോയിഡൽ പാർട്ടിക്കിൾസിന്റെ മൂവ്മെന്റിനാ പറയുന്നത് ഇലക്ട്രോഫോറിസിസ്. The movement of colloidal particles under the influence of an electric field is called electrophoresis. ഇനി നമ്മൾ കൊളോയിഡൽ പാർട്ടിക്കിൾസിന്റെ മൂവ്മെന്റിനെ അങ്ങ് തടഞ്ഞു നിർത്താം. അപ്പൊ ഡിസ്പോർഷൻ മീഡിയം മാത്രം മൂവ് ചെയ്യുന്നതായിട്ട് കാണാം. ഡിസ്പോർഷൻ മീഡിയത്തിന്റെ ചാർജ് ഏതാണോ അതിന്റെ ഓപ്പോസിറ്റ് ചാർജുള്ള ഇലക്ട്രോഡിലേക്ക് മീഡിയം മൂവ് ചെയ്യുന്നതായിട്ട് കാണാം. അങ്ങനെ ഒരു ഇലക്ട്രിക് ഫീൽഡിൽ ഡിസ്പോർഷൻ മീഡിയത്തിന്റെ മൂവ്മെന്റിനെ പറയുന്നത് ഇലക്ട്രോ ഓസ്മോസിസ്. ദ മൂവ്മെന്റ് ഓഫ് ഡിസ്പോർഷൻ മീഡിയം അണ്ടർ ദി ഇൻഫ്ലുവൻസ് ഓഫ് ആൻ ഇലക്ട്രിക് ഫീൽഡ് ഈസ് കോൾഡ് ഇലക്ട്രോ ഓസ്മോസിസ്. അപ്പൊ നമ്മളിവിടെ അറിഞ്ഞിരിക്കേണ്ട രണ്ട് കാര്യങ്ങൾ ഇതാണ്, ഇലക്ട്രോഫോറിസിസ് ആൻഡ് ഇലക്ട്രോ ഓസ്മോസിസ്. ഇലക്ട്രോഫോറിസിസിനെ കാണിക്കുന്ന എക്സ്പെരിമെന്റ് ആണിത്. ഇതിന്റെ ഒരു കൊളോയിഡില് കൊളോയിഡൽ പാർട്ടിക്കിൾസിനും ഡിസ്പോർഷൻ മീഡിയവും ഈക്വൽ മാഗ്നിറ്റ്യൂഡും ബട്ട് ഓപ്പോസിറ്റ് സൈനുമുള്ള ചാർജ് വഹിക്കുന്നു. ഇതിനെ കൊളോയിഡ് കൊളോയിഡൽ പാർട്ടിക്കിൾസ് ആൻഡ് ഡിസ്പോർഷൻ മീഡിയം ക്യാരി ചാർജസ് ഈക്വൽ ഇൻ മാഗ്നിറ്റ്യൂഡ് ബട്ട് ഓപ്പോസിറ്റ് ഇൻ ഡിറക്ഷൻ. പിന്നെ ഒരു ഇലക്ട്രിക് ഫീൽഡ് വെച്ചാൽ കൊളോയിഡൽ പാർട്ടിക്കിൾസിന് ഏത് ചാർജാണോ അതിൻ്റെ വിപരീത ചാർജുള്ള ഇലക്ട്രോഡിലേക്ക് ഇത് മൈഗ്രേറ്റ് ചെയ്യുന്നതായിട്ട് കാണാം. ആ പ്രതിഭാസത്തിനാണ് പറയുന്നത് ഇലക്ട്രോഫോറിസിസ്. ഇൻ ആൻ ഇലക്ട്രിക് ഫീൽഡ് ഇഫ് ദി മൂവ്മെൻറ്റ് ഓഫ് ഡിസ്പോർഷൻ മീഡിയം ഈസ് പ്രിവെൻറ്റഡ് ദെൻ ദ കൊളോയിഡൽ പാർട്ടിക്കിൾസ് മൈഗ്രേറ്റ് ഇൻ എ ഡിറക്ഷൻ ഓപ്പോസിറ്റ് ടു ദ കൊളോയിഡൽ പാർട്ടിക്കിൾസ് മൈഗ്രേറ്റ് ടുവേർഡ്സ് ദ ഇലക്ട്രോഡ് വിച്ച് ഈസ് ഓപ്പോസിറ്റ് ദാറ്റ് ദ ചാർജ് ക്യാരീഡ് ബൈ ദ കൊളോയിഡൽ പാർട്ടിക്കിൾസ്. ദാറ്റ് ഫിനോമിനോൺ ഈസ് നോൺ ആസ് ഇലക്ട്രോഫോറിസിസ്. ഇപ്പോൾ ഇലക്ട്രോഫോറിസിസ് നടത്തുന്നത് സാധാരണ ഒരു യൂട്യൂബിലാണ്. അപ്പോൾ ആ യൂട്യൂബാണ് കാണിച്ചിരിക്കുന്നത്. അതായത് കൊളോയിഡിനെ ഒരു യൂട്യൂബിലെടുക്കുന്നു, പിന്നെ ആ കൊളോയിഡ് ആ യൂട്യൂബിൻ്റെ രണ്ട് ആംസിലും ഒരു ഷാർപ്പ് ബൗണ്ടറി കാണിക്കാനായിട്ട് വാട്ടർ ആഡ് ചെയ്യുന്നു. രണ്ട് ആംസിലും ഓരോ പ്ലാറ്റിനം ഇലക്ട്രോഡിനെ ഇമേഴ്സ് ചെയ്ത് വെക്കുന്നു. എന്നിട്ട് ഈ പ്ലാറ്റിനം ഇലക്ട്രോഡിനെ ഹൈ വോൾട്ടേജ് ഉള്ള ഒരു ബാറ്ററിയുമായിട്ട് കണക്ട് ചെയ്യുന്നു. അപ്പം നമുക്ക് പോസിറ്റീവ് ഇലക്ട്രോഡ് ദാറ്റ് ഈസ് ആനോഡും നെഗറ്റീവ് ഇലക്ട്രോഡ് ദാറ്റ് ഈസ് കാഥോഡും കാണാം.
colloidal particles electric field in migrate feature positive electrode in the side le colloidal particles in negative charge assume cheya adayide positive electrode in the side le boundary uyirunu negative electrode in the side le boundary taalunu appole karanam colloidal particles migrate towards positive electrode therefore they carry negative charge reverse aanu nadakkunnengil adayide colloidal particles in positive charge aanengil adu negative electrode in the side lekku neengunu appo negative electrode in the side le boundary uyirunu positive electrode in the side le boundary taalunu ee process continue cheyumbo avasanam colloidal particles taade precipitate cheyum allengil coagulate cheyunu karena ayinte charge discharge aavunu coagulation or flocculation or precipitation endana adayathu nammal ippam oru colloid ilekku aniyojyamaya electrolyte add cheya ennu paranjale colloidal part ippam adu aniyojyamaya electrolyte ennu paranja colloid ne precipitate cheyan suitable aayittulla electrolyte appo ee colloidal particles nerthe paranju either they carry positive charge or negative charge colloidal particles in ഏത് charge ആണോ അതിന്റെ വിപരീത charge ഉള്ള ഇലക്ട്രോലൈറ്റിലെ അയണുമായിട്ട് ഈ colloidal particles interact ചെയ്യും അപ്പോൾ വിപരീത charge ഉള്ള അയോൺ തമ്മിൽ ചേരുമ്പോൾ ന്യൂട്രൽ ആവത്തില്ലേ charge അങ്ങനെ colloidal particles precipitate ചെയ്യും ആ പ്രതിഭാസത്തിനാ പറയുന്നത് coagulation or flocculation അപ്പോൾ എന്താണ് precipitation of a colloid by the addition of a suitable electrolyte is called flocculation or coagulation aniyojyamaya electrolyte add cheyda oru colloid ne precipitate cheyna prathibhasathina parayne coagulation allengil flocculation appo colloidal particles carry either positive or negative charge they interact with the counter ions ennu parna colloidal particles inde charge edano adinde vivirida charge illa they interact with the counter ions of the electrolyte and causes coagulation or flocculation appo rendu vivirida charge illa solid thammil mix cheyidu coagulation allengil flocculation nadatham appo two oppositely charged ions interact together to form coagulation or flocculation angane coagulation allengil flocculation nadathanayitte പല മെത്തേഡ് ഉണ്ട് അപ്പൊ ഒരു പോസിറ്റീവ് ചാർജ് ഉള്ള സോൾ ആണെങ്കിൽ ദേ കോസസ് ദ പോസിറ്റീവ് ചാർജ് ഉള്ള അയോൺ ആണെങ്കിൽ ദേ കോസസ് ദ കോയാഗുലേഷൻ ഓഫ് നെഗറ്റീവ്ലി ചാർജ്ഡ് സോൾ നെഗറ്റീവ്ലി ചാർജ്ഡ് അയോൺ കോസസ് ദ ഫ്ലോക്കുലേഷൻ ഓഫ് പോസിറ്റീവ് ചാർജ്ഡ് സോൾ അപ്പം ഫ്ലോക്കുലേഷൻ കോയാഗുലേഷൻ ഓർ ഫ്ലോക്കുലേഷൻ ഓഫ് ലയോഫോബിക് സോൾ കെൻ ബി ഡൺ ബൈ ഡിഫറെന്റ് മെത്തേഡ്സ് ലയോഫിലിക്ക് പറ്റുമോ ലയോഫിലിക് സോൾസ് ആർ ഹൈലി സ്റ്റേബിൾ Therefore, large amount of electrolyte is needed to coagulate lyophilic salt. Lyophobic salt can be coagulated by the following methods. The E method of Kubiyoga. One, Mumbai Varanya, electrophoresis. Engane electrophoresis in coagulation nadakkane nammal paranju particles move colloidal particles move towards oppositely charged colloidal particles inde charge edano adinde vipareetha charge ulla electrode ilekku move cheyyu appo endu angane electrophoresis nammal proceed cheyyan anuvadichal kore kaniyam colloidal particles ellam thaaye vanna adinayittu namukku video e kandu nammal ആ പ്രതിഭാസത്തിന് പറയുന്നത് കൊയാഗുലേഷൻ ഓർ ഫ്ലോക്കുലേഷൻ അപ്പൊ കൊയാഗുലേഷൻ ക്യാൻ ബി ഡൺ ബൈ ഇലക്ട്രോഫോറസിസ് പിന്നെ ഞാൻ മുമ്പേ പറഞ്ഞ പോലെ ബൈ മിക്സിംഗ് ടു ഓപ്പോസിറ്റ്ലി ചാർജ് സോൾട്ട് കൊയാഗുലേഷൻ ക്യാൻ ബി ഡൺ എങ്ങനെയാ ആർസെനിക് സൾഫൈഡ് സോളിന്റെ നെഗറ്റീവ് ചാർജ് ആണ് അതിലേക്ക് ബേരിയം ക്ലോറൈഡ് ആഡ് ചെയ്യുക അപ്പൊ ചാർജസ് തമ്മിൽ ന്യൂട്രലൈസ് ചെയ്യും ആർസെനിക് സൾഫൈഡ് സോൾ ഈസ് നെഗറ്റീവ്ലി ചാർജ് and barium chloride salt is positively charged these salts on mixing they neutralize their charges and get precipitated allengil coagulation or flocculation takes place പിന്നെ ബോയില് കൊളോയിഡിനെ ബോയില് ചെയ്താലും ഫ്ലോക്കുലേഷൻ നടക്കും പിന്നെ തുടർച്ചയായിട്ട് ഡയാലിസിസ് നടത്തുക ഡയാലിസിസ് എന്താണെന്ന് കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പഠിച്ചതാണ് ബൈപാസിസ്റ്റന്റ് ഡയാലിസിസ് കൊയാഗുലേഷൻ കെൻ ബി ഡൺ പിന്നെ അഡീഷൻ ഓഫ് ഇലക്ട്രോലൈറ്റ് ഇപ്പൊ പറഞ്ഞതുപോലെ തന്നെ ദീസ് ആർ ദ മെത്തേഡ്സ് ഓഫ് കൊയാഗുലേഷൻ അടുത്തത് ഹാർഡി സ്കൾസ് റൂൾ ഹാർഡി സ്കൾസ് റൂൾ എന്ന് പറഞ്ഞ ഇപ്പൊ നമ്മൾ പറഞ്ഞു
ഒരു കൊളോയിഡിനെ പ്രസിപ്പിറ്റേറ്റ് ചെയ്യണമെങ്കിൽ അതിലേക്ക് അനുയോജ്യമായ ഇലക്ട്രോലൈറ്റ് ആഡ് ചെയ്യണോ എന്ന് പറഞ്ഞു. അപ്പോൾ ഒരു ഇലക്ട്രോലൈറ്റിനെ ഒരു സോളിനെ ഒരു കൊളോയിഡിനെ പ്രസിപ്പിറ്റേറ്റ് ചെയ്യാനുള്ള കപ്പാസിറ്റിയുടെ ഓർഡർ ആണ് കോയാഗുലേറ്റിംഗ് പവർ ഓഫ് ആൻ ഇലക്ട്രോലൈറ്റ് ഈസ് ഡിറ്റർമിൻഡ് ബൈ ഹാർഡിസ്കൽസ് റൂൾ. അതായത് ഹാർഡിസ്കൽസ് റൂൾ പറയുന്നത് ഇപ്പൊ സോഡിയം അയോണിൽ ഒരു യൂണിറ്റ് പോസിറ്റീവ് ചാർജേ ഉള്ളൂ, അടുത്ത കാൽസ്യം വന്നപ്പോ രണ്ട് യൂണിറ്റ് പോസിറ്റീവ് ചാർജ് ഉണ്ട്, അലൂമിനിയം വന്നപ്പോഴോ മൂന്ന് യൂണിറ്റ് പോസിറ്റീവ് ചാർജ് ഉണ്ട്. അപ്പൊ ഇവിടെ പോസിറ്റീവ് ചാർജ് കൂടുതൽ അലൂമിനിയത്തിനാണ്, അതിനേക്കാളും കുറവാണ് കാൽസ്യത്തിന്, അതിനേക്കാളും കുറവാണ് സോഡിയത്തിന്. അപ്പൊ ഒരു സോളിനെ ഒരു കൊളോയിഡിനെ നെഗറ്റീവ് ചാർജുള്ള കൊളോയിഡിനെ പ്രിസിപ്പിറ്റേറ്റ് ചെയ്യാൻ ഏറ്റവും കപ്പാസിറ്റി ഏറ്റവും പവർ കൂടുതൽ അലൂമിനിയത്തിനാണ്, കാരണം മൂന്ന് യൂണിറ്റ് പോസിറ്റീവ് ചാർജ് ഉണ്ട്. അതിനേക്കാൾ കുറവാണ് കാൽസ്യത്തിന്, കാരണം രണ്ട് യൂണിറ്റ് പോസിറ്റീവ് ചാർജേ ഉള്ളൂ. അതിനേക്കാളും കുറവാണ് സോഡിയത്തിന്, കാരണം ഒരു യൂണിറ്റ് പോസിറ്റീവ് ചാർജേ ഉള്ളൂ. അങ്ങനെ കൊയാഗുലേറ്റിംഗ് പവറിന്റെ ഓർഡർ ഡിറ്റർമിൻ ചെയ്യുന്നത് ഹാർഡിസ്കൽസ് റൂളിന്റെ അടിസ്ഥാനത്തിലാണ്. അതായത് ഹാർഡിസ്കൽസ് റൂൾ പറയുന്നത് ഇപ്പം ഒരു ഇലക്ട്രോലൈറ്റിനെ ഒരു കൊളോയിഡിനെ പ്രിസിപ്പിറ്റേറ്റ് ചെയ്യാനുള്ള കപ്പാസിറ്റി അതിന്റെ ചാർജിനെ ഡിപ്പെൻഡ് ചെയ്യുന്നു. ചാർജ് കൂടുന്തോറും ഇലക്ട്രോലൈറ്റിന് ഒരു കൊളോയിഡിനെ പ്രിസിപ്പിറ്റേറ്റ് ചെയ്യാനുള്ള കപ്പാസിറ്റി കൂടുന്നു. അതുപോലെ പോസിറ്റീവ് ചാർജ് ഉള്ള കൊളോയിഡിനെ പ്രിസിപ്പിറ്റേറ്റ് ചെയ്യണമെങ്കിൽ കൊളോയിഡൽ പാർട്ടിക്കിൾസിന്റെ പോസിറ്റീവ് ചാർജ് ആണെങ്കിൽ അതിനെ പ്രിസിപ്പിറ്റേറ്റ് ചെയ്യാൻ ഏത് ചാർജുള്ള ഇലക്ട്രോലൈറ്റ് ആഡ് ചെയ്യണം? നെഗറ്റീവ് ചാർജുള്ള ഇലക്ട്രോലൈറ്റ് ആഡ് ചെയ്യണം. അപ്പൊ നെഗറ്റീവ് ചാർജ് കൂടുന്തോറും ഇലക്ട്രോലൈറ്റിന് പോസിറ്റീവ് ചാർജുള്ള കൊളോയിഡൽ പാർട്ടിക്കിൾസിനെ കൊയാഗുലേറ്റ് ചെയ്യാനുള്ള കപ്പാസിറ്റി കൂടി വരും. അപ്പൊ ഫോസ്ഫേറ്റ് അയോണിന് മൂന്ന് യൂണിറ്റ് നെഗറ്റീവ് ചാർജ് ഉണ്ട്, അതിനാണ് ഏറ്റവും കൂടുതൽ ഈ മൂന്നെണ്ണത്തിൽ. സൾഫേറ്റ് അയോണിന് രണ്ട് യൂണിറ്റ് നെഗറ്റീവ് ചാർജേ ഉള്ളൂ, ക്ലോറൈഡ് അയോണിന് ഒരു യൂണിറ്റ് നെഗറ്റീവ് ചാർജേ ഉള്ളൂ. അപ്പൊ ഇങ്ങോട്ട് പോകുന്നതും കൊയാഗുലേറ്റിംഗ് പവർ കൂടുവാണ്. അപ്പൊ നെഗറ്റീവ് ചാർജുള്ള ഈ അയോൺസിന് പോസിറ്റീവ് ചാർജ് ഉള്ള ക്ലോറൈഡ് പാർട്ടിക്കിൾസിനെ കൊയാഗുലേറ്റ് ചെയ്യാനുള്ള കപ്പാസിറ്റി ഇങ്ങോട്ട് വരുന്തോറും കൂടി വരുന്നു. അതാണ് ഹാർഡിസ്കൽസ് റൂൾ. ഹാർഡിസ്കൽസ് റൂൾ സ്റ്റേറ്റ്സ് ദാറ്റ് കൊയാഗുലേറ്റിംഗ് പവർ ഓഫ് ആൻ അയോൺ ഡിപെൻഡ്സ് അപ്പോൺ ഇറ്റ്സ് വാലൻസി. എന്താ വാലൻസി എന്ന് പറഞ്ഞാല് കമ്പൈനിങ് കപ്പാസിറ്റി എന്ന് പറഞ്ഞാൽ എന്താ, കെമിക്കൽ റിയാക്ഷനിൽ പങ്കെടുക്കുമ്പോൾ വിട്ടുകൊടുക്കുകയോ സ്വീകരിക്കുകയോ ചെയ്യുന്ന ഇലക്ട്രോൺസിന്റെ നമ്പറിനെ പറയുന്ന വാലൻസി. ലൂസ് ചെയ്യുവാണെങ്കിൽ, ഇലക്ട്രോണിനെ വിട്ടുകൊടുക്കുവാണെങ്കിൽ എത്ര ഇലക്ട്രോണിനെയാണോ വിട്ടുകൊടുക്കുന്നത് അത്രയും പോസിറ്റീവ് ചാർജ് വരും. ഇലക്ട്രോണിനെ അക്സെപ്റ്റ് ചെയ്യുവാണെങ്കിലോ എത്ര ഇലക്ട്രോണിനെയാണോ അക്സെപ്റ്റ് ചെയ്യുന്നത് അത്രയും നെഗറ്റീവ് ചാർജ് വരും. അപ്പൊ ഇവിടെ പോസിറ്റീവ് ചാർജ് കൂടുന്തോറും നെഗറ്റീവ് ചാർജുള്ള കൊളോയിഡിനെ കൊയാഗുലേറ്റ് ചെയ്യാനുള്ള കപ്പാസിറ്റി കൂടി വരുന്നു. ഇവിടെ നെഗറ്റീവ് ചാർജ് ഇങ്ങോട്ട് വരുന്നതോറും കൂടുവാണ് അയോണിന്റെ, അതുകൊണ്ട് പോസിറ്റീവ് ചാർജുള്ള കൊളോയിഡിനെ കൊയാഗുലേറ്റ് ചെയ്യാനുള്ള കപ്പാസിറ്റി ഇങ്ങോട്ട് വരുന്നതോറും കൂടി വരുന്നു. അതാണ് ഹാർഡിസ്കൽസ് റൂൾ. ഗ്രേറ്റർ ദ വാലൻസി, ഗ്രേറ്റർ വിൽ ബി ഇറ്റ്സ് കൊയാഗുലേറ്റിംഗ് പവർ. വാലൻസി കൂടുന്തോറും കൊയാഗുലേറ്റ് എന്ന് പറഞ്ഞാൽ ചാർജ് കൂടുന്തോറും കൊയാഗുലേറ്റിംഗ് പവർ ഇൻക്രീസസ്. The Hardy-Scholes rule states that the coagulating power of an ion depends upon its valency. Greater the valency, greater will be its power to coagulate. അപ്പൊ ഇവിടെ ഗോൾഡ് സോൾട്ട് അത് നെഗറ്റീവ് ചാർജ് ആണ്. അപ്പൊ അതിനെ കൊയാഗുലേറ്റ് ചെയ്യണമെങ്കിൽ ഏത് ചാർജുള്ള അയോൺ വേണം? പോസിറ്റീവ് ചാർജുള്ള അയോൺ വേണം. അപ്പൊ ഇവിടെ മൂന്ന് ഇലക്ട്രോലൈറ്റ് തന്നേക്കാണ്, സോഡിയം ക്ലോറൈഡ്, മഗ്നീഷ്യം ക്ലോറൈഡ്, അലൂമിനിയം നൈട്രേറ്റ്. നമ്മൾ പറഞ്ഞു എന്താ, കൊളോയിഡൽ പാർട്ടിക്കിൾസ് ഇന്ററാക്ട് വിത്ത് കൊളോയിഡൽ പാർട്ടിക്കിൾസിന് ഏത് ചാർജാണോ അതിന്റെ വിപരീത ചാർജുള്ള അയോണുമായിട്ട്, ഇലക്ട്രോലൈറ്റിലെ വിപരീത ചാർജുള്ള അയോണുമായിട്ടാണ് ഇന്ററാക്ട് ചെയ്യുന്നത്. അപ്പൊ ഈ ഇലക്ട്രോലൈറ്റ് ഗോൾഡ് സോൾ നെഗറ്റീവ് ചാർജാണ്. അപ്പൊ ഗോൾഡ് സോൾ ഏത് ചാർജുള്ള അയോണുമായിട്ടാണ് ഇന്ററാക്ട് ചെയ്യുന്നത്? ഇലക്ട്രോലൈറ്റിലെ പോസിറ്റീവ് ചാർജുള്ള അയോണുമായിട്ട്. ഈ ഇലക്ട്രോലൈറ്റിലെ പോസിറ്റീവ് ചാർജുള്ള അയോൺ ഏതാ? Na+. ഈ ഇലക്ട്രോലൈറ്റിലെ പോസിറ്റീവ് ചാർജുള്ള അയോൺ Mg2+. ഈ ഇലക്ട്രോലൈറ്റിലെ പോസിറ്റീവ് ചാർജുള്ള അയോൺ Al3+. അപ്പൊ മൂന്ന് ഇലക്ട്രോലൈറ്റ് നമുക്ക് തന്നിരിക്കുന്നു. ഈ മൂന്ന് ഇലക്ട്രോലൈറ്റിൽ ഏത് ഇലക്ട്രോലൈറ്റിനാ ഗോൾഡ് സോളിനെ പ്രിസിപ്പിറ്റേറ്റ് ചെയ്യാൻ അല്ലെങ്കിൽ കൊയാഗുലേറ്റ് ചെയ്യാനുള്ള കപ്പാസിറ്റി കൂടുതല്? അലൂമിനിയം നൈട്രേറ്റിനാ. കാരണം എന്താ? അലൂമിനിയം നൈട്രേറ്റിലെ അലൂമിനിയം അയോണിന് മൂന്ന് യൂണിറ്റ് പോസിറ്റീവ് ചാർജ് ഉണ്ട്, അതിനേക്കാളും കുറവാണ് Mg2+. രണ്ട് യൂണിറ്റ് പോസിറ്റീവ് ചാർജേ ഉള്ളൂ. ഏറ്റവും കുറവ് ഇവിടെ ഏതിലാണ്? Na സോഡിയം ക്ലോറൈഡ്. കാരണം ഒരു യൂണിറ്റ് പോസിറ്റീവ് ചാർജേ ഉള്ളൂ Na+.
Magnesium chloride, etum kooduthal edinana aluminium nitrate. Manasilayo? Adutha endana coagulating value? Adayithu oru solinne namukku coagulate cheyanam 2 manikkur kondu. Appam etra minimum etra concentration electrolyte add cheyanam? Electrolyte inde concentration millimoles per liter ilana. Millimoles per liter il oru electrolyte inde minimum etra concentration add cheyanam oru solinne 2 manikkur kondu coagulate cheyan aa concentration alle alavina parayne coagulating value appa oru korachu amount add cheyda madiyengilo korachu quantity electrolyte add cheyda madi solinne 2 manikkur kondu coagulate cheyanengil aa solin nammal add cheyunda electrolyte inde coagulating value coagulating power ayine koodudalana adayid endana coagulating value the minimum concentration of an electrolyte or electrolyte inde ettom cheriya concentration in millimoles per liter concentration required to cause the coagulation of a solid in 2 hours ഒരു സോളിനെ 2 മണിക്കൂർ കൊണ്ട് കയാഗുലേറ്റ് ചെയ്യാൻ മിനിമം എത്ര കോൺസെൻട്രേഷൻ എത്ര ക്വാണ്ടിറ്റി ഇലക്ട്രോലൈറ്റ് ആഡ് ചെയ്യണം അത് റെപ്രസെന്റ് ചെയ്യുന്ന കോൺസെൻട്രേഷൻ റെപ്രസെന്റ് ചെയ്യുന്ന മില്ലിമോൾസ് പെർ ലിറ്ററിലാണ് ആ ക്വാണ്ടിറ്റിയെ പറയുന്നത് കയാഗുലേറ്റിംഗ് വാല്യൂ സ്മോളർ ദ ക്വാണ്ടിറ്റി ഓഫ് ഇലക്ട്രോലൈറ്റ് ആഡ് ഗ്രേറ്റർ വിൽ ബി ദ പവർ കയാഗുലേറ്റിംഗ് പവർ ഓഫ് ദി ഇലക്ട്രോലൈറ്റ് കുറച്ച് ക്വാണ്ടിറ്റി ഇലക്ട്രോലൈറ്റ് ആഡ് ചെയ്താൽ മതി ഒരു സോളിനെ 2 മണിക്കൂർ കൊണ്ട് കയാഗുലേറ്റ് ചെയ്യാനെങ്കിൽ ആ ഇലക്ട്രോലൈറ്റിന്റെ കയാഗുലേറ്റിംഗ് പവർ കൂടുതലാണ് അടുത്തത് പ്രൊട്ടക്റ്റീവ് കൊളോയിഡ് നമ്മൾ രണ്ട് ടൈപ്പ് കൊളോയിഡ് പഠിച്ചു ലയോഫിലിക് കൊളോയിഡ് ആൻഡ് ലയോഫോബിക് കൊളോയിഡ് ഇതിൽ ഏതിനാ സ്റ്റെബിലിറ്റി കൂടുതൽ ലയോഫിലിക് കൊളോയിഡ് അപ്പൊ നമ്മള് ലയോഫോബിക് കൊളോയിഡിന് സ്റ്റെബിലിറ്റി കുറവാണ് അപ്പൊ ലയോഫോബിക് കൊളോയിഡിന്റെ സ്റ്റെബിലിറ്റി കൂട്ടാനായിട്ട് അതിൽ ചെറിയ ഒരളവിൽ നമുക്ക് ലയോഫിലിക് കൊളോയിഡ് ആഡ് ചെയ്യാൻ പറ്റും അങ്ങനെ ഒരു ലയോഫോബിക് കൊളോയിഡിന്റെ സ്റ്റെബിലിറ്റി കൂട്ടാനായിട്ട് ആഡ് ചെയ്യുന്ന ലയോഫിലിക് കൊളോയിഡിനെയാ പറയുന്നത് പ്രൊട്ടക്റ്റീവ് കൊളോയിഡ് അപ്പൊ ലയോഫിലിക് കൊളോയിഡ്സ് ആർ മോർ സ്റ്റേബിൾ ദാൻ ലയോഫോബിക് കൊളോയിഡ് ഇൻ ഓർഡർ ടു ഇൻക്രീസ് ദ സ്റ്റെബിലിറ്റി ഓഫ് ലയോഫോബിക് കൊളോയിഡ് സ്മോൾ എമൗണ്ട് ഓഫ് ലയോഫിലിക് കൊളോയിഡ് ആർ ആഡഡ് The lyophilic colloid used for this purpose. Ed purpose in order to increase the stability of lyophobic colloid. Lyophobic colloid in the stability kutanite bioikina, lyophilic colloid in a protective colloid. The lyophilic colloid which is used for increasing the stability of lyophobic colloid is called protective colloid. That is gold salt. Gold salt and the lyophobic colloid. അതിന്റെ സ്റ്റെബിലിറ്റി കൂട്ടാനായിട്ട് നമ്മളൊരു പ്രൊട്ടക്റ്റീവ് കൊളോയിഡ് ആയിട്ട് ജെലാറ്റിൻ ആഡ് ചെയ്യാറുണ്ട് ജെലാറ്റിൻ ഈസ് ആഡഡ് ആസ് എ പ്രൊട്ടക്റ്റീവ് കൊളോയിഡ് ഇൻ ഓർഡർ ടു ഇൻക്രീസ് ദ സ്റ്റെബിലിറ്റി ഓഫ് ഗോൾഡ് സോൾട്ട് വിച്ച് ഈസ് എ ലയോഫോബിക് കൊളോയിഡ് അടുത്ത നമുക്ക് പഠിക്കാനുള്ളത് ഇമൾഷൻ എന്താണ് ഇമൾഷൻ അതായത് ഒരു കൊളോയിഡ് രണ്ട് ഫേസ് ഉണ്ട് ഡിസ്പോസിബിൾ ഫേസും ഡിസ്പർഷൻ മീഡിയം ഈ രണ്ട് ഫേസും ലിക്വിഡ് ഫേസിലാണെങ്കിൽ ആ കൊളോയിഡിനെ പറയുന്നത് ഇമൾഷൻ ഇമൾഷൻസ് ആർ കൊളോയിഡൽ സിസ്റ്റംസ് ഇൻ വിച്ച് ബോത്ത് ഡിസ്പോസിബിൾ ഫേസ് ആൻഡ് ഡിസ്പർഷൻ മീഡിയം ആർ ഇൻ ലിക്വിഡ് ഫേസ് അപ്പൊ രണ്ട് ടൈപ്പ് ഇമൾഷൻ ഉണ്ട് ദർ ആർ ടു ടൈപ്സ് ഓഫ് ഇമൾഷൻ ഓയിൽ ഇൻ വാട്ടർ ടൈപ്പ് അതിന് എക്സാമ്പിൾ ആണ് മിൽക്ക് ഓയിൽ ഇൻ വാട്ടർ ടൈപ്പ് എന്ന് പറഞ്ഞാൽ ഓയിൽ ഈസ് ദ ഡിസ്പോസ്ഡ് ഫേസ് വാട്ടർ ഈസ് ദ ഡിസ്പോഷൻ മീഡിയം രണ്ടാമത്തെ ടൈപ്പാണ് വാട്ടർ ഇൻ ഓയിൽ ടൈപ്പ് അവിടുത്തെ ഡിസ്പോസ്ഡ് ഫേസ് ഏതാ വാട്ടർ ഡിസ്പോഷൻ മീഡിയം ഓയിൽ അതിന് എക്സാമ്പിൾ ആണ് ക്രീം ബട്ടർ കോഡ് ലിവർ ഓയിൽ എക്സെട്ര അപ്പൊ ഇവിടെ രണ്ട് ലിക്വിഡ്സിനെ തമ്മിൽ ഒരു ഇമൾഷനെ പ്രിപ്പയർ ചെയ്യുന്ന പ്രോസസ്സിനെ പറയുന്നത് ഇമൾസിഫിക്കേഷൻ ദ പ്രോസസ് ഓഫ് പ്രിപ്പയറിംഗ് ആൻ ഇമൾഷൻ ഈസ് നോൺ ആസ് ഇമൾസിഫിക്കേഷൻ അപ്പൊ ഇവിടെ മിൽക്ക് തന്നെ ഫാറ്റ് ഗ്ലോബ്യൂൾസ് ഇൻ വാട്ടർ അപ്പൊ ഫാറ്റും വാട്ടറും തമ്മിൽ മിക്സ് ആവത്തില്ല
The third substance which is added to increase the stability of an emulsion is known as emulsifier or emulsifying agent. In your emulsion, two liquid and separate method is de-emulsification. The process of separation of two liquids of an emulsion is called de-emulsification. It can be done by boiling or centrifuging. Applications of colloid. Colloids in the application are cleansing action of soap and detergent. Soap forms and when soap is added to water, aggregates are formed and miscellany suspended in water. Colloidal action. Purification of water by coagulation. Alam idea water ne coagulation purified cheyunu. Colloid in action are. In medicine, medicine stomach disorder milk of magnesia and ubiquinada. Colloid in the application, rubber industrial, rubber manufacturers lactics in a coagulate. These are the applications of colloid. Mene, this chapter theorno, and leverin anite.